അസ്സലാമലൈക്കും. ഇന്ന് ഞാൻ കുറച്ച് അടുക്കള ടിപ്സുമായാണ് വന്നത്. വളരെയധികം ഉപകാരപ്പെടുന്ന ടിപ്സാണ്. പാല് തിളപ്പിക്കാൻ വെച്ചാൽ പെട്ടെന്ന് തിളച്ച് മറിയാറുണ്ട്. അതൊഴിവാക്കാൻ വേണ്ടി ഒരു മരക്കയിൽ മുകളിൽ വെച്ച് കൊടുത്ത് ലോ ഫ്ലെയിമിലാക്കി വെക്കുക. പാല് തിളച്ചാലും അത് താഴ്ന്നു പോകും, തിളച്ച് മറിയുകയില്ല. ഇത് നല്ലൊരു ടിപ്പാണ്, അറിയാത്തവർ ട്രൈ ചെയ്ത് നോക്കണം. മിക്സി ജാറിൻ്റെ ബ്ലേഡിന് മൂർച്ച കൂട്ടാൻ കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കുക. നന്നായി അരച്ചെടുക്കുക. ബ്ലേഡിന് നല്ല മൂർച്ചയായിരിക്കും. മീൻ വാങ്ങി ഫ്രീസറിൽ സൂക്ഷിക്കുമ്പോൾ ഫ്രഷ് മീനായിരിക്കാൻ തുല്യ അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഫ്രീസറിൽ സൂക്ഷിക്കുക. ഫ്രഷ് മീനായിരിക്കും, വാങ്ങി വെച്ച മീനാണെന്ന് പറയുകയില്ല. അത്ര നല്ലൊരു ടിപ്പാണിത്. ബിസ്ക്കറ്റ് ബാക്കിയായി വന്നാൽ ഒരു ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുത്ത് മൂടി വെക്കുക. നല്ല ക്രിസ്പി ആയിരിക്കും. തേങ്ങ ചിരകുമ്പോൾ 1 മണിക്കൂർ മുന്നേ ഉടച്ച് ഫ്രീസറിൽ വെച്ച് കൊടുക്കുക. 1 മണിക്കൂറിന് ശേഷം എടുത്ത് ചിരകി കൊടുത്താൽ ഇതുപോലെ തെരിതെരിപ്പായിരിക്കും. അതുപോലെ തന്നെ അടിഭാഗമൊന്നും ഇളകി വരില്ല. എണ്ണ തിളച്ചോ എന്ന് നോക്കാൻ ഒരു മരക്കയിൽ ഇട്ട് കൊടുക്കുക. ഇതുപോലെ തിള വരുന്നത് കാണാം. അതിനുശേഷം എണ്ണപ്പലഹാരം പൊരിച്ചെടുക്കാം. അവൽ കുഴയ്ക്കുമ്പോൾ 1 കപ്പ് അവലും 1 കപ്പ് തേങ്ങയും 2 ഏലക്കായും ഇട്ട് 4 ടീസ്പൂൺ പഞ്ചസാരയും ഇടുക. തിളപ്പിച്ചാറ്റിയ പാല് ഒഴിച്ച് കുഴയ്ക്കുക. അവലിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഡ്ഡലിക്ക് മാവ് പുതിർത്തുമ്പോൾ 2 ഗ്ലാസ് പച്ചരി അല്ലെങ്കിൽ ഇഡ്ഡലി അരി, 1 ഗ്ലാസ് ഉഴുന്നുപരിപ്പ്, 1/2 ടീസ്പൂൺ ഉലുവ കൂടി ഇട്ട് കൊടുത്താൽ ഇഡ്ഡലി വളരെ ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ നല്ല മയമുള്ള ഇഡ്ഡലിയും കിട്ടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഏറ്റവും കൂടുതൽ വാടിപ്പോകുന്ന ഒന്നാണ് പുതിനയില. കൂടുതൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റാറില്ല. ഇതുപോലെ ഇലകളെടുത്ത് നല്ല തടിയുള്ള തണ്ടുഭാഗം മാറ്റിക്കളയുക. എന്നിട്ട് 2 പ്രാവശ്യം കഴുകിയെടുക്കുക. അരിപ്പയിൽ അരിച്ചെടുക്കുക. ഒരു കോട്ടൺ തുണിയെടുത്ത് അരിപ്പയിൽ അരിച്ചത് ഇതിലിട്ട് വെള്ളം ഊറ്റിക്കളയുക. ഇതുപോലെ ചെയ്താൽ തന്നെ വെള്ളം വാർന്നു വരും. ഇത് 1 മാസമൊക്കെ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. ഒരു ഡബ്ബയെടുത്ത് അതിൽ ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഈ പുതിനയില ഇട്ട് കൊടുക്കുക. മുകളിലും ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഭദ്രമായി അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഉള്ളി കട്ട് ചെയ്യുമ്പോൾ കണ്ണിൽ നിന്ന് നീറ്റിൽ വരാതിരിക്കാൻ കട്ടിംഗ് ബോർഡിൽ വിനാഗിരി തടവി കൊടുത്ത ശേഷം ഉള്ളി കട്ട് ചെയ്യുക.
ഉള്ളി കട്ട് ചെയ്ത് സ്മെല്ല് പോകാൻ കൈക്ക് കുറച്ച് കാപ്പിപ്പൊടി തൂക്കി നന്നായി തിരുമ്മി കൊടുത്ത് കഴുകി കളയുക. സ്മെല്ല് പോകുന്നതാണ്.